ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബ്ലൂബെറി വെച്ചിട്ട് ഒരു പുൾമി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 5 ഇഞ്ചിൻ്റെ 2 പാന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ അരിച്ചെടുക്കാം. അതിനായിട്ട് 1 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, 250 ml കപ്പ്. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 1 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒരു 2-3 പ്രാവശ്യം അരിച്ചെടുത്തിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നല്ല ക്ലീനായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒന്ന് ബീറ്റായതിന് ശേഷം അതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ചായിട്ട് ആഡ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര മുഴുവൻ ചേർത്ത് ബീറ്റ് ചെയ്തതിന് ശേഷം സ്പീഡ് കൂട്ടിയിട്ട് ഹൈ സ്പീഡിൽ വെച്ച് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എഗ്ഗ് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ബീറ്റർ ഓഫ് ചെയ്യാം. ഇനി അതിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഫ്ലോർ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1/4 കപ്പ് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മാവും പാലും കൂടെ ഇടവിട്ട് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പതുക്കെ വേണം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ. നല്ലതുപോലെ മിക്സ് ആയതിനു ശേഷം അതിലേക്ക് 1/4 കപ്പ് ബ്ലൂബെറിയുടെ ക്രഷ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിനു ശേഷം ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാനിലേക്ക് ഒഴിച്ചിട്ട് 180 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റ്സ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഡീമോൾഡ് ചെയ്തിട്ട് ഞാനിത് 4 പീസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. 4 ലെയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി അതിന് വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീം റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു 1/2 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഐസിങ് ഷുഗറും ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇപ്പോൾ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ടുള്ള കേക്കിന് വേണ്ടിയിട്ടുള്ള ഗനാഷ് തയ്യാറാക്കാം. അതിനായി ഞാനൊരു 1/2 കപ്പ് നല്ല ചൂടുള്ള വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അതിലേക്ക് 1/4 കപ്പ്
വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ചോക്ലേറ്റ് മെൽറ്റ് ആയിക്കോളും. നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ആവണം. ഇനി ഇത് നല്ലതുപോലെ മെൽറ്റ് ആയതിനു ശേഷം അതിലേക്ക് ഒരു 1/2 കപ്പ് ബ്ലൂബെറി ക്രഷും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഗനാഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ആദ്യം ഒരു ലെയർ കേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനൊരു 1/2 കപ്പ് പഞ്ചസാരയും 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുത്തതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലോണം വെറ്റ് ചെയ്തെടുക്കാം കേക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് കട്ടിയിൽ തന്നെ ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ബ്ലൂബെറി ക്രഷും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ അടുത്ത ലെയറും ചെയ്തെടുക്കാം. കേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീം, ക്രഷ്, ചോക്ലേറ്റ് അങ്ങനെ ഇട്ടിട്ട് 3ാമത്തെ ലെയർ കേക്കും കൂടി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലും ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്തിട്ട് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. കവറിൻ്റെ പുറത്തുകൂടി കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ക്രീം വെച്ച് കൊടുക്കുന്നത്. അപ്പോഴേ ഈ ലെയറായിട്ട് കാണുമ്പോൾ നല്ലൊരു പ്രത്യേക ഭംഗിയായിരിക്കും അതിന്. എന്നിട്ടതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇതുപോലത്തെ ഷീറ്റ് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ 2 ഷീറ്റ് ചേർത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ കേക്കിന് ചുറ്റും നല്ല ടൈറ്റായിട്ടൊന്ന് റാപ്പ് ചെയ്തിട്ട് ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മീതെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും പിന്നെ കുറച്ച് ചെറീസും നട്ട്സും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്
അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വലിച്ചെടുക്കാം. ഓ, എന്ത് രസമല്ലേ കാണാൻ. ഇതിപ്പോൾ എല്ലാ ഫ്ലേവറിലും ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ കേക്കിന്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താങ്ക് യു.